നമസ്കാരം. ഇന്ന് ഫേസ്ബുക്ക് ഒന്ന് സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടിൽപ്പെട്ട ഒരു പോസ്റ്റാണ്. ദ ഹിന്ദു പത്രത്തിൽ ഇന്ന് കണ്ട ഒരു ലേഖനത്തിൻ്റെ ആമുഖവും ഉപസംഹാരവുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ബിഹാർ ആൻഡ് ദ എവല്യൂഷൻ ഓഫ് മണ്ഡൽ പൊളിറ്റിക്സ് ബൈ അസിം അലി. ലേഖനത്തിലുടനീളം നിരാശാബോധം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ എതിർക്കാൻ ഹിന്ദുക്കളെ വിഘടിപ്പിച്ച് നിർത്തുക എന്ന ഒരേയൊരു പോംവഴി മാത്രമേ മറ്റു പാർട്ടികളുടെ മുന്നിലുള്ളൂ എന്ന് ലേഖനം പറയാതെ പറയുന്നു. വികസനം, അഴിമതി, രാജദ്രോഹം എന്നിങ്ങനെ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ പ്രതിപക്ഷത്തിന് സാധാരണ ഉന്നയിക്കാവുന്ന ഒരു വിഷയവും ബി ജെ പിക്കെതിരെ ഉന്നയിക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയല്ല, എ പി, സി പി എം പോലുള്ള പാർട്ടികൾ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നതിനാൽ തിരിച്ചടിയാണ് കൂടുതലും. എവിടെയൊക്കെ ഹിന്ദുക്കൾ ജാതിഭേദമില്ലാതെ ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ടോ അവിടെയൊക്കെ കോൺഗ്രസും പ്രാദേശിക കക്ഷികളും ഇടതു പാർട്ടികളും അമ്പെ പരാജയപ്പെടുന്നു എന്നതാണ് പ്രതിപക്ഷത്തെ വിരളി പിടിപ്പിക്കുന്നത്. ബീഹാറിൽ ജാതിരാഷ്ട്രീയം മാത്രം കളിച്ചു വളർന്ന ജെ ഡി യു, ആർ ജെ ഡി പോലുള്ള പാർട്ടികൾക്ക് ഭീതി ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ബി ജെ പിയുമായി കൂട്ടുകൂടുന്നത് അവരുടെ സ്വത്വം തന്നെ ഇല്ലാതാക്കുന്നു. ഹിന്ദുക്കൾ ഒന്നിക്കുന്നത് മുസ്ലിങ്ങൾക്ക് ഭീഷണിയാണ് എന്ന പേടിപ്പിക്കൽ മുസ്ലിങ്ങളെ പഴയ പോലെ ഈ പാർട്ടികളിലേക്ക് ആകർഷിക്കുന്നില്ല. കാരണം അവർ സ്വന്തം തട്ടകം ഉണ്ടാക്കുന്ന തിരക്കിലാണിപ്പോൾ. തൊഴിലാളി അല്ലെങ്കിൽ മുതലാളി ദ്വന്ദ്വം ഒരിക്കലും ഇന്ത്യയിൽ ക്ലച്ച് പിടിച്ചിട്ടില്ലാത്തതിനാൽ ആ കമ്മ്യൂണിസ്റ്റ് അടവും വിലപ്പോകില്ല. അപ്പോൾ പിന്നെ മേൽജാതി, കീഴ്ജാതി, അവർണ, സവർണ, മണ്ഡൽ, കമണ്ഡൽ, ദളിത്, ബ്രാഹ്മൺ ദ്വന്ദ്വങ്ങൾ തന്നെ ശരണം. നാല് പതിറ്റാണ്ട് കോൺഗ്രസ് കളിച്ച അതേ കളിയാണ് ബീഹാറിൽ വീണ്ടും അരങ്ങേറുന്നത്. അതുകൊണ്ടാണ് ആത്മവിശ്വാസക്കുറവ്, നിരാശ. ലേഖനത്തിൻ്റെ അവസാന വരി ഇങ്ങനെയാണ്: ലാസ്റ്റ് ഫ്യൂട്ടൈൽ സ്റ്റാൻഡ് ഓഫ് റിസീവിംഗ് പാസ്റ്റ് അഗെയിൻസ്റ്റ് ദ ഇനെവിറ്റബിൾ ഫ്യൂച്ചർ. അവർ ഭയക്കുന്ന ആ അനിവാര്യമായ ഭാവി ഹിന്ദു ഐക്യമാണ്. ഭാരതത്തെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കാൻ പോന്ന ദേശീയ ബോധം, ജനങ്ങളുടെ അർപ്പണ മനോഭാവം, ലോകത്തിൻ്റെ ഏത് കോണിലും ഇരിക്കുന്ന ഭാരതീയൻ ജാതിവർഗ മത ഭാഷ ദേശ വ്യത്യാസങ്ങൾ മറന്ന് ഈ രാഷ്ട്രത്തിൻ്റെ ഉന്നമനത്തിനായി എന്തെങ്കിലും ഒരു സംഭാവന ചെയ്യുന്നത്, അങ്ങനെ യുദ്ധം ചെയ്യാതെ, വെട്ടിപ്പിടിക്കാതെ, ആരെയും കീഴ്പ്പെടുത്താതെ ഭാരതം വിശ്വഗുരുവാകുന്നത്, ഇതൊക്കെ അവരെ ഭീതിപ്പെടുത്തുന്നുണ്ട്. ഭാരതത്തിൻ്റെ ഭാവിയെപ്പറ്റിയുള്ള അവരുടെ ഭീതി സത്യമാകട്ടെ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.